ഉത്തരേന്ത്യയിൽ കോവിഡ് നിയന്ത്രണം കൈവിട്ടുപോയ അവസ്ഥയാണിപ്പോൾ. യു പിയിൽ പ്രതിദിന രോഗികൾ 20,000 പിന്നിട്ട് കഴിഞ്ഞു. മറ്റ് നഗരങ്ങളിൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളികളുടെ മടക്കവും ഉത്തർപ്രദേശിൽ തിരിച്ചടിയാവുകയാണ്. ഗുജറാത്തിലും ഛത്തീസ്ഗഡ് മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിലും സാഹചര്യം വളരെ മോശമാണ്. ഒരേ കിടക്കയിൽ 2 കോവിഡ് രോഗികൾ, മൃതദേഹങ്ങൾ വരാന്തയിൽ എന്നിവയാണ് ഉത്തരേന്ത്യയിൽ നിന്നുള്ള കാഴ്ചകൾ. കോവിഡ് 2 തരംഗത്തിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത് ഉത്തർപ്രദേശാണ്. ഇവിടെ രോഗബാധയിലെ കുതിച്ചുചാട്ടം ആരോഗ്യരംഗത്തെ തകിടം മറിച്ചിരിക്കുകയാണ്. പല ആശുപത്രികളിലും കിടക്കകളും ആവശ്യത്തിന് ഓക്സിജൻ സിലിണ്ടറുകളും ഇല്ലെന്നും പരാതിയുണ്ട്. ഛത്തീസ്ഗഡിലെയും ഉത്തർപ്രദേശിലെയും കോവിഡ് സാഹചര്യം ചർച്ച ചെയ്യാൻ കേന്ദ്ര ആരോഗ്യ ആഭ്യന്തര സെക്രട്ടറിമാർ യോഗം വിളിച്ചിട്ടുണ്ട്. ലക്നൌവിലെ കോവിഡ് നിയന്ത്രണത്തിനായി DRDO സംഘത്തെ അയക്കുമെന്നും കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. ഇതിനിടെ മൃതദേഹങ്ങൾ കൂട്ടത്തോടെ കത്തിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്ന ലക്നൌവിലെ ശ്മശാനത്തിന് ചുറ്റും ഷീറ്റുകൾ കൊണ്ട് അധികൃതർ അടച്ചു. ദൃശ്യങ്ങൾ പുറത്തുവന്നത് UP സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നടപടി. നിയന്ത്രണങ്ങളുടെ ഭാഗമായി കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള താജ്മഹൽ ഉൾപ്പെടെയുള്ള സ്മാരകങ്ങളും മ്യൂസിയങ്ങളും അടച്ചിരിക്കുകയാണ്.